Yes, Vishnu speaking. Ah, Jana, Thomas Chako. Pathelu. Ne, Engine and Carrying Carrying a little Jan Neritora. Taranda Urlane. I don't know you. Nienda Ura. Jana, put our lane. Yamaliga. Ara. End of friend. I'm not going to be able to get a little bit of a little bit of a Arakatolaome, equally every angle completed. Equal any out of college phone. Pastor Pandran to Olam Pujin, Prathan in Chase in the Palam, Ipara Kitia. In the Guardian Botte, Ibal Sully Agrangle. Ini Mola, Ibal Dauravanamadi. Ame Anakini Samayondalo. Ni Unum Paranda. Molda Guardiangle, in Nimatra Dimanichapora, and in Yanga Kunda Vagasha. Ah, any kind of Vagasha. Adela, then a cowl of Piriam Batilengi, ni Yanga Pora. Up a state like carrying a car, no come. Mola Kana Mendi Matra lay. Me, Malamol, when they're going to cash up another. Inipa the Banda. Me, young and out of port. Yen then Gila, shunning Matra, you to Banamadi. I'll link it in Vitula. I'm member of the Parinam, Siriola. Yam Parin answered Samadi. Namukapo and Kutta. In England, Namuda Mola. Achindi Amuda's name and Kitty Valer. See there. Me and Dona went to the Kinara Marjan drink another. Me and now in the petty signing like a cake. Tell it. Hm. Any English missing her pitch puller is in Arakade. Mana Maria the Kijivika noke. Praia or Pengutid Achen and me. Ad Marakanda. Sir, naati poiri kya? Apa kutiya? Adini kundoi. Waitlego. Ah. Mera bhayengera. Hayal aal kollaavilo. Ippura thanda mothur chaidanni mandu. Ada, fiery and good tone, good yellow, couldn't be worth in the sugar. Molanda on the Minda, Nan in the Paria. Even a one to worry the Vasayalu. Even at a kenda could take you worried at the Adangi Rikam Patitilla. Bendical and good to a rock of a day. Number of putty a garnish a lingi, other Vasham. Catavole, Nan Vachan and would a worre, classil or a benjamin in the Varitsa. Molu Ame, Achan would do some beauty to Novena. Where on the Barna Paravanum? What are you doing? Young man, the Gunumba Titan, you will have a word of browsing in Kundu by Jeopardy. End the Vitis and Urimas and Nurton on Parnacham boys. Are they the other city? Terracoca Karinit Madi, Pashawaranum? Where? Nara. End the Vetti. Ataron and Gertil and the Jay Barnu. Butthula Bunman, Kennetile Mutadu, the Barnu Lailo. Glamour like a poilo, sorry. Not a gorisha telling no deto. I need for corponilla. License sola than the aile. Paranjavanipur than the feeling. Young and Unutalevu and the Krishna. Well, never you know. Why you under? Periwari Satya Marga, Cochaman, Chachi, Namarandu, Vere, and Periwari Larak. A Tomachin and Iron Goodyola Chutitri, a Kanda Pereng and Vijarita. Upon a mother. Number of the driver, I live. I know, Cho. If on the other Mudu Arnile,
വെറും 31 വയസ്സുള്ള അവിവാഹിതനായ യുവാവിന് 15 കാരി മോള്. ശവത്തി കുത്താതാ തെണ്ടി. ഇവിടെ ഞാൻ വേദന കൊണ്ട് പിടയുമ്പോൾ അവന്റെ ഒരു കച്ചേരി. എന്താ ഒരു ബഹളം? എന്താ കുട്ടേട്ടാ? എന്തു പറ്റി? ഒന്നുമില്ല, ചെറിയൊരു തലവേദന. അയ്യോ എന്താ പെട്ടെന്ന് ഇങ്ങനെ തലവേദന? ഡോക്ടറെ വിളിക്കട്ടെ? വേണ്ട എന്ന് പറഞ്ഞ പറ്റില്ല. വവലേഷ ഡോക്ടർ ഭാര്യയെ ഒന്ന് വിളിക്ക്. അയ്യോ ചേച്ചി, അതിന്റെ ഒന്നും ആവശ്യമില്ല. ഈ തലവേദന ഒരു പതിവാ, മരുന്ന് കഴിച്ചോണ്ട് ഒന്നും ഇത് മാറൂല. ഞാനിത് എത്ര കണ്ടതാ. പിന്നെന്താ ചെയ്യാ? ഫിക്സ് പുരട്ടെ? വേണ്ട, സാരമില്ല, ഇത്ര കഴിയുമ്പോ താനേ മാറിക്കോളും. അത്ര പെട്ടെന്ന് അങ്ങനെ വിട്ടുമാറുന്ന തലവേദനയാണോ? നീ ഇറങ്ങിപ്പോടാ, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ. ഞാനൊന്ന് തല തടവി തരട്ടെ? എന്റെ സീതെ ഒന്നുമില്ല, ഒരു 10 മിനിറ്റ് കഴിയുമ്പോ താനേ മാറിക്കോളും. പെട്ടെന്നുള്ള ഈ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട്. അമ്മേ, ഓ അമ്മേ, വിളി തുടങ്ങി. ഏത് നേരവും ഞാൻ അടുത്തന്നെ വേണോന്ന് പറഞ്ഞ ഞാൻ എന്താ ചെയ്യാ? ഉറക്കം വരണുണ്ടാവും. ഞാൻ മോളുടെ മുറിയിലേക്ക് ചെല്ലട്ടെ. എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ കുട്ടേട്ടനെ? അമ്മയ്ക്ക് ഉറക്കത്തിൽ ഒരു ബോധമില്ല, അല്ലെങ്കിൽ അമ്മയുടെ മുറിയിൽ കിടത്തായിരുന്നു. ഒറ്റയ്ക്ക് കിടത്തിയ വല്ല ദുസ്വപ്നം കൊണ്ട് പേടിച്ച അത് മതി വല്ല അസുഖം. കുട്ടേട്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ. ഈ പാല് കുടിച്ചിട്ട് വേണം കിടക്കാൻ. ഞങ്ങളിവിടെ സൽക്കാരത്തിനൊന്നും വന്നല്ല. പാട്ട് ഇവിടെ ഉണ്ടോ? അമ്പടാ വേന്ദ്ര, സ്വന്തം കുടുംബത്ത് കയറ്റി താമസിപ്പിക്കാനുള്ള ധൈര്യം എനിക്ക് പോലും ഇല്ല. താനിത് എങ്ങനെ സാധിക്കുന്നു? അതൊക്കെ ഓരോരുത്തരുടെ മിടുക്ക്. പക്ഷെ എന്നോടൊന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോരാനുള്ള മര്യാദ കാണിക്കണമായിരുന്നു. പറ്റിപ്പോയി, ക്ഷമിക്കണം. ഒരാഴ്ചയും 3 ദിവസമായി. 1,000 രൂപ കൂടി തരേണ്ടി വരും. ബിസിനസ് ഈസ് ബിസിനസ്. തരാം, പിന്നെ എനിക്ക് 1 ആഴ്ച സമയം കൂടെ തരണം. അതെന്ത് പണിയാടോ, ദിവസം എത്രയാണ് ഞാൻ കാത്തിരിക്കുന്നറിയോ? ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ ഞാൻ കൊണ്ടുപോയിട്ട് 1 ആഴ്ച കഴിഞ്ഞ് പറയുന്ന സമയത്ത് തിരിച്ചുകൊണ്ട് നേപ്പിക്കാം. അയ്യോ അത് പറ്റില്ല, താൻ ഇങ്ങനെ സെൽഫിഷ് ആയാലും എങ്ങനെയാടോ? ഇപ്പൊ അവളെ നിങ്ങളോട് അയക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ല. 1 ആഴ്ച കൂടെ എനിക്ക് സമയം തരണം. മിസ്റ്റർ തോമസ് സംബന്ധിച്ചാൽ എനിക്ക് വിരോധമില്ല. ആരായാലും എനിക്ക് 1 ആഴ്ചക്ക് 15,000 രൂപ കിട്ടണം, അത്രയേ ഉള്ളൂ. അങ്കിൾ പ്ലീസ്, എനിക്ക് വേണ്ടി ഒന്ന് സമ്മതിക്കണം. ഇതൊരു പ്രേമ ലൈനാണെന്ന് തോന്നുന്നല്ലോ. ഇനി 1 ആഴ്ച കഴിഞ്ഞ് വരുമ്പോ സ്വന്തമാന്ന് പറയുമോ? അത് 1 ആഴ്ച കഴിഞ്ഞ് വരൂ. ശരി, താൻ്റെ ശിഷ്യനായി പോയില്ലേ. പിന്നെ 1 ആഴ്ച എന്ന് പറഞ്ഞാ ഇന്ന് മുതൽ 7 ദിവസമാ, അത് മറക്കരുത്. ഇല്ല, അല്ല അപ്പൊ ക്യാഷ്. അത് ഞാൻ മാനേജറോട് വിളിച്ച് പറയാം, അയാൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് എത്തിച്ചു തന്നോളൂ. ഓക്കെ. അത് എന്റെ 1-2 സുഹൃത്തുക്കളാ. പിന്നെന്താ അവരെ അകത്ത് വിളിച്ചിരുത്താതിരുന്നേ? അവർക്ക് പോയിട്ട് തിരക്കുണ്ടെന്ന് പറഞ്ഞു. എന്നാലും ഒരു കാപ്പി പോലും കൊടുക്കാതെ? ഓ അതൊന്നും സാരമില്ലെന്നേ. പിന്നെ ഇന്ദുവിന് കുട്ടേട്ടനോടൊരു പരിഭവമുണ്ട്. ഇവിടെ വന്നിട്ട് അച്ഛനും അവളോട് മിണ്ടണില്ലെന്ന്. അത് കുട്ടികളോട് നമ്മളൊരു അകലം കീപ്പ് ചെയ്യണം, എന്നാലേ പേടിയുണ്ടാവും. നമ്മുടെ മോളല്ലേ കുട്ടേട്ട, നമ്മൾ അവളോട് അകലം കാണിച്ചാൽ നമുക്കും അവൾക്കും പിന്നെ എന്താ ഒരു സുഖം? അവളോട് അല്പം സ്നേഹം കാണിക്കണം. സ്നേഹം കാണിക്കണമെന്ന് പറഞ്ഞാൽ അത് ബോധ്യപ്പെടുത്താൻ ഒക്കെ ബുദ്ധിമുട്ടാ, എനിക്കറിയില്ല. ഈ മാല മോക്ക് ഇഷ്ടപ്പെട്ടോ? ഇതെല്ലാം കൂടി ഇട്ടാ കഴുത്തൊടിയും. എല്ലാം കൂടി ഇടണ്ട, ആവശ്യത്തിന് ഇട്ടാ മതി. ഇതെല്ലാം മോക്കുള്ളതാ, അച്ഛമ്മയുടെ സമ്മാനം. ഇത് മുഴുവൻ അച്ഛമ്മയുടെയാ? അയ്യോ എന്റെ കമ്മലും മാലയും മുക്ക. ഒരു സ്വർണ്ണ നൂൽ ഉണ്ടായിരുന്നെങ്കിലെന്ന് കൊതിച്ചിട്ടുണ്ട് ഞാൻ. മേപ്പുള്ളിയിലെ കുഞ്ഞാത്തൂലിടെ പൊന്നരിഞ്ഞാണത്തിന്റെ ഒരു മണി അടർന്നു പോയിട്ട് അത് ഞാൻ കട്ടു എന്ന് പറഞ്ഞ് അവരെന്നെ എത്ര തല്ലിന്നറിയോ? ഞാൻ കണ്ടിട്ടും കൂടി ഇല്ലായിരുന്നു. പിന്നെ അത് കൊളപ്പുരേന്ന് കിട്ടിയപ്പോ സാരല്ല കേട്ടോ എന്ന് പറഞ്ഞു വന്നു. ചോര വരുന്നവരെ തല്ലിയിട്ട് സാരല്ല എന്ന് പറഞ്ഞ വേദന മാറോ അച്ഛമ്മേ? നല്ല ചീത്ത പറഞ്ഞു കൊടുക്കായിരുന്നില്ലേ? നല്ല കാര്യായി,
രാവിലെയും വൈകിട്ടും നടു ഒടിയുന്നവരെ പണിയെടുത്താല മൂന്നേരം കഞ്ഞി കിട്ടുക, പിന്നെ എല്ലാ കൊല്ലവും പുസ്തകം ഉടുപ്പും വാങ്ങിത്തരും. എന്റെ ഇല്ലത്ത് അതും കൂടി കിട്ടില്ല. അമ്മ എന്തിനാ കരയണ? സീതേ, കുട്ടനോട് പറ, ഇനിയെങ്കിലും എന്റെ കുട്ടിയെ മംഗലശ്ശേരിയിലെ വിഷ്ണുനാരായണന്റെ അന്തസ്സിന് വളർത്താൻ, അവക്കിഷ്ടം പോലെ ആഭരണങ്ങളും ഉടുപ്പും ഒക്കെ വാങ്ങാൻ, ഇനി എന്റെ മോളുടെ ഒരാശയും നടത്തി കൊടുക്കാതിരിക്കരുത്. എനിക്കൊരാശയുള്ളൂ, അച്ഛനും അമ്മയും അച്ഛമ്മയും എന്നുണ്ടാവണം എനിക്ക്. കൊച്ചമ്മ വിളിക്കുന്നുണ്ട്. എന്താ വല്ല കുഴപ്പമുണ്ടോ? ആ, എനിക്കറിയില്ല. അമ്മ എന്നെ വിളിച്ചു എന്ന് പറഞ്ഞു. ആ, വിളിച്ചു. എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. എടാ, നീ പുറത്തേക്ക് പോയോ, ചെല്ല്. അവൻ അവിടെ നിന്നോട്ടെ, അവൻ അറിയാൻ പാടില്ലാത്ത കാര്യമൊന്നുമല്ല. എടാ കുട്ടാ, എന്റെ കാലം ഏതാണ്ട് കയ്യാറായി. നടക്കില്ലെന്ന് കരുതിയിരുന്ന ആശയം നടന്നു. നിനക്കൊരു കുട്ടി, അവളുടെ പൊടമുറി കൂടെ കാണണമെന്നുണ്ട്. അതിനുള്ള ആയുസ് ഈശ്വരൻ തരുവാവോ? അമ്മ എന്താ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്? ആ, അതോ, നമ്മുടെ പാലത്തിന്റെ അടുത്തുള്ള 5 ഏക്കർ സ്ഥലേ ഞാൻ ഇന്ദുവിന്റെ പേരിൽ മാറ്റാൻ പോവാ. അതിന്റെ ആധാരം അമ്മ. അമ്മ എന്ത് ഭ്രാന്തോ ഈ പറയുന്നേ? ഭ്രാന്തോ? എന്റെ പേരിലുള്ള വസ്തു എന്റെ പേരക്കുട്ടിക്ക് എഴുതി വെക്കുന്നതിന് നിനക്കെന്താ നഷ്ടം? അതൊക്കെ പിന്നെ ആലോചിക്കാം അമ്മേ. ആലോചിക്കാൻ ഒന്നുമില്ല. എടാ കുട്ടാ, നീ ഇത്ര ദുഷ്ടനാവരുത്. മറ്റാർക്കും അല്ലല്ലോ, നിന്റെ മോക്കല്ലേ. അമ്മ വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കുക. ഒരു പ്രശ്നവും ഇല്ല. എടാ ഗോപാല, എന്താടാ പ്രശ്നം? കൊച്ചമ്മ, പ്രശ്നം എന്താണെന്ന് വെച്ചാ സാറിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മേ, അവൾക്കിപ്പോ വിദ്യാഭ്യാസമാണ് പ്രശ്നം. ഇക്കാലത്ത് പണം ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, പഠിപ്പും വേണം. നമ്മളിപ്പോ അവളുടെ ഭാവി നശിപ്പിക്കുക. അതിനിപ്പോ എന്ത് വേണമെന്നാ നീ പറയുന്നത്? അവളെ കോളേജിൽ അയക്കണം. ഒരു കൊല്ലം പോയി കഴിഞ്ഞാൽ അത് നിസ്സാര കാര്യമൊന്നുമല്ല. അത്രയല്ലേ ഉള്ളൂ? അയക്കാം.